നമസ്കാരം, പ്രധാന വാർത്തകൾ. സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. ജാമ്യം ലഭിക്കുന്ന വകുപ്പെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. നിവിൻ പോളിക്കെതിരെ വീണ്ടും പരാതിക്കാരി. നടൻ പെരുമാറിയത് ഗുണ്ടയെപ്പോലെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രീതിയിൽ കോടതിയിൽ സമർപ്പിക്കുന്നതിന് തടസ്സമില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ഹേമ കമ്മിറ്റി മോഡൽ കന്നഡ സിനിമയിലും വേണമെന്ന് ഫിലിം ഇൻഡസ്ട്രി ഫോർ റൈറ്റ്സ് ആൻഡ് ഇക്വാലിറ്റി. പി വി അൻവറിന്റെ നീക്കങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയോ? സംശയം ബലപ്പെടുത്തി സംസ്ഥാന സെക്രട്ടറിക്ക് അൻവറിന്റെ പരാതി. വളരെ സീരിയസ് ആയ പരാതി അന്വേഷണത്തെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനാണോ അന്വേഷിക്കുക? എന്നിട്ട് അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കല്ലോ? അൻവറിന്റെ ആരോപണങ്ങളും സുനിൽകുമാറിന്റെ പരാതിയും അന്വേഷിക്കുമെന്ന് LDF കൺവീനർ. ആരോപണങ്ങളിൽ ഭയമില്ലെന്ന് പി ശശി. മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ്. RSS ഇടനിലയ്ക്കായി മുഖ്യമന്ത്രി അജിത് കുമാറിനെ അയച്ചു. ഒരു മണിക്കൂർ അവർ തമ്മിൽ സംസാരിച്ചു. മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് ADGP ലോ ആൻഡ് ഓർഡർ വഴി RSS ജനറൽ സെക്രട്ടറിയോട് സംസാരിച്ചു? തൃശൂർ പൂരം കലക്കിയത് RSS മുഖ്യമന്ത്രി ഗൂഢാലോചനയെന്നും ആരോപണം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി നാളെ അവസാനിക്കും. പകരം ഗവർണറെ തീരുമാനിക്കാതെ കേന്ദ്രം. കാലാവധി നീട്ടി നൽകാൻ സാധ്യത. തിരുവനന്തപുരം പാപ്പനംകോട്ടെ തീപിടുത്തം ആസൂത്രിത കൊലപാതകമെന്ന് സംശയം. ഇൻഷുറൻസ് ഏജൻസി ജീവനക്കാരി വൈഷ്ണയെ സുഹൃത്ത് ബിനു കൊലപ്പെടുത്തിയത് എന്ന് സൂചന. പൊന്നാനിയിൽ വീടിന് തീവെച്ച് കുടുംബത്തിന്റെ ആത്മഹത്യാശ്രമം. 3 പേർ മരിച്ചു. ബ്രൂണൈ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി സിംഗപ്പൂരിൽ. പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി കൂടിക്കാഴ്ച. പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നവുമായും ചർച്ച. സഹകരണം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ആഗോള വിഷയങ്ങളും ചർച്ചയ്ക്ക്. രാഹുൽ ദ്രാവിഡ് വീണ്ടും പരിശീലക വേഷത്തിൽ. രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനാകും. ഫ്രാഞ്ചൈസിയുമായി കരാറിൽ ഏർപ്പെട്ടതായി വിവരം. ലൈംഗിക പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കാതെ പ്രോസിക്യൂഷൻ. രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇതേ തുടർന്ന് തീർപ്പാക്കി. 2009 സംഭവം ജാമ്യം ലഭിക്കാവുന്ന കുറ്റമെന്ന് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ പറഞ്ഞു. പ്രോസിക്യൂഷന്റെ നിലപാട് പരിഗണിച്ച് മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയായിരുന്നു. വിവരങ്ങളുമായി നിയമകാര്യ ലേഖകൻ CN പ്രകാശ് ആണ് ചേരുന്നത്. പ്രകാശ്, 2009 നടന്ന സംഭവം എന്നതാണ് പരാതിയുടെ ഉള്ളടക്കം. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ നിയമത്തിനനുസരിച്ച് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പാണ്, അതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്താണ് കോടതി നിരീക്ഷിച്ചത്? തീർച്ചയായും അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെയാണ്. IPC 354 കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരുന്നത്. എറണാകുളം പോലീസാണ് കേസെടുത്തത്. ബംഗാളിലെ നടിയുടെ പരാതിയിലാണ് കേസെടുത്തിരുന്നത്. ആ IPC 354 2009 അത് ജാമ്യം ലഭിക്കുന്ന കുറ്റമാണ്. പിന്നീട് ഡൽഹിയിലെ നിർഭയ കേസിന്റെ പശ്ചാത്തലത്തിലാണ് 2013 ഈ വകുപ്പ് അമെന്റ് ചെയ്തത്. അതിനുശേഷമാണ് അത് ജാമ്യമില്ലാത്ത കുറ്റമായി, ജാമ്യം ലഭിക്കാത്ത കുറ്റമായി, നോൺ വെയിലബിൾ ഒഫൻസായി മാറ്റിയത്, അമെന്റ് ചെയ്തത്. ആ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ 2009 ഉള്ള ഈ കുറ്റകൃത്യം അന്ന് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്. അത് ഇന്ത്യയിലെ ക്രിമിനൽ നടപടിക്രമം പ്രകാരം ക്രിമിനൽ കേസുകളിൽ മുൻകാല പ്രാബല്യം സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മുൻകാല പ്രാബല്യം ഇതിൽ വരുന്നില്ല. അതുകൊണ്ടാണ് സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. പ്രോസിക്യൂഷന്റെ ഈ നിലപാട് അത് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജി ജസ്റ്റിസ് ഡയസ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി തീർപ്പാക്കിയത്. നേരത്തെ
സൂചിപ്പിച്ച പോലെ തന്നെ ബംഗാളി നടിയുടെ പരാതിയിലാണ് എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തത്. സംവിധായകൻ രഞ്ജിത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറി എന്നതായിരുന്നു പരാതിയുടെ അടിസ്ഥാനം. 15 വർഷത്തിന് ശേഷം ഇത്രവരും ആരോപണം ഉന്നയിക്കുന്നത് ഗൂഢലക്ഷ്യത്തോടെയാണ് എന്നും പരാതി കെട്ടിച്ചമച്ചതാണ് എന്നാണ് പ്രധാനമായും രഞ്ജിത്ത് വാദമായി ഉന്നയിച്ചത്. സിനിമയിൽ ഒരു അവസരം നൽകാത്തതിന്റെ നീരസമാണ് പരാതിക്കാരിക്ക് എന്നും പരാതിക്ക് കാരണമെന്നും രഞ്ജിത്ത് വാദിച്ചു. ഒപ്പം 2009 സിനിമാ ചർച്ചയ്ക്കായാണ് നടിയെ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത്. തന്റെ സഹപ്രവർത്തകരായ 4 പേരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. അസോസിയേറ്റ് ശങ്കർ രാമകൃഷ്ണനാണ് നടിയുമായി സംസാരിച്ചത്. എന്നാൽ നടി നൽകിയ ഇമെയിൽ പരാതിയിൽ ഇക്കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചു എന്നാണ് പ്രധാനമായും രഞ്ജിത്തിന്റെ ഹർജിയിൽ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ. ഈ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം പരിഗണിച്ചാണ് ഇന്ന് ഹൈക്കോടതിയിലെ സിംഗിൾ ജഡ്ജി ഇതുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയത്. തീർച്ചയായും അഡ്വക്കേറ്റ് സി എൻ പ്രകാശ്, ഇതിലിപ്പോൾ ഈ നിലവിലെ കോടതിയുടെ നടപടി എന്നത് രഞ്ജിത്തിന് ആശ്വാസകരമാകുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ഈ പരാതിയിലും ലൈംഗിക താല്പര്യത്തോടെ പെരുമാറി എന്നതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള പീഡനം പോലെയുള്ള ഗുരുതരമായ വിഷയങ്ങൾ നടന്നിട്ടില്ല. പക്ഷേ അതും തെറ്റായ പ്രവൃത്തിയാണ് എങ്കിൽ പോലും മറ്റ് താരങ്ങൾ നേരിടുന്നത് പോലെ ഗുരുതരമല്ല ഇപ്പോൾ രഞ്ജിത്തിന് നേരെയുണ്ടായിട്ടുള്ള ആക്ഷേപം എന്നുകൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്. എറണാകുളം നോർത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത FIR ൽ IPC 354, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റമാണ്. ആ വകുപ്പിട്ടാണ് കേസെടുത്തത്. തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും എന്നായിരുന്നു പൊതുവെ ധാരണ. ഈ പശ്ചാത്തലത്തിലാണ് രഞ്ജിത്ത് സീനിയർ അഭിഭാഷകൻ, സീനിയർ ക്രിമിനൽ അഭിഭാഷകൻ വിജയഭാനു അഡ്വക്കേറ്റ് വിജയഭാനു മുഖേന ഹൈക്കോടതിയെ സമീപിക്കുകയും നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വാദമുഖങ്ങൾ ഉയർത്തുകയും ചെയ്തത്. രഞ്ജിത്തിനെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇമെയിൽ വഴിയാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നടി പരാതി നൽകിയത്. ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചു. സംഭവം നടന്നത് കൊച്ചിയിലെ കടവന്ത്ര ഉള്ള ഫ്ളാറ്റിൽ വെച്ചാണ്. ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചത് രഞ്ജിത്താണ്. തലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനാണ് ക്ഷണിച്ചത്. സിനിമയല്ല ഉദ്ദേശമെന്ന് മനസ്സിലായതോടെ ഹോട്ടൽ റൂമിലേക്ക് മടങ്ങി. സംഭവത്തെക്കുറിച്ച് സുഹൃത്തായ സംവിധായകൻ ജോഷി ജോസഫിനെ അറിയിച്ചിരുന്നു എന്നും നടിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത തലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴായിരുന്നു ദുരനുഭവം ഉണ്ടായതെന്നാണ് നടിയുടെ പരാതിയിലെ വെളിപ്പെടുത്തൽ. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അകലയിലെ അഭിനയം കണ്ടാണ് രഞ്ജിത്ത് തലേരി മാണിക്യത്തിലേക്ക് വിളിക്കുന്നത്. ഓഡീഷൻ എല്ലാം കഴിഞ്ഞതായിരുന്നു. രാവിലെ സംവിധായകൻ രഞ്ജിത്തുമായി കൊച്ചിയിൽ കൂടിക്കാഴ്ച നടത്തി. മലയാള സിനിമ വളരെ ഇഷ്ടമായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാൻ പോകുന്നതിന്റെ സന്തോഷമുണ്ടായിരുന്നു. വൈകിട്ട് അണിയറ പ്രവർത്തകർക്കായി പാർട്ടി ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ നിരവധി ആളുകൾ ഉണ്ടായിരുന്നു എന്നും നടി വെളിപ്പെടുത്തുന്നുണ്ട്. നിർമ്മാതാവാണ് ക്ഷണിച്ചത്. ഇവിടെ വെച്ചാണ് തന്റെ റൂമിലേക്ക് വരാൻ രഞ്ജിത്ത് ക്ഷണിച്ചത്. സിനിമയെക്കുറിച്ച് ചർച്ച നടത്താനാണ് റൂമിലേക്ക് വിളിച്ചത് എന്നാണ് ഞാൻ കരുതിയത്. റൂമിലെത്തിയതും അദ്ദേഹത്തിന്റെ കയ്യിൽ കയ്യിൽ തൊട്ട് വളകൾ പിടിച്ചു. അത് വളരെ പ്രയാസമുണ്ടാക്കി. അങ്ങനെ ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന സംഭവമാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് നടി ഉയർത്തിയിട്ടുള്ളത്. റൈറ്റ്. സംവിധായകൻ രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ആശ്വാസകരമാകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ആണ് ഹൈക്കോടതി തീർപ്പാക്കിയിട്ടുള്ളത്. 2009 നടന്ന സംഭവമാണ്, അതുമായി ബന്ധപ്പെട്ട പരാതിയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് ആണ് രഞ്ജിത്തിനെതിരെ ചുമത്താൻ സാധിക്കുക. ആ ഒരു പശ്ചാത്തലത്തിൽ മുൻകൂർ ജാമ്യത്തിൻ്റെ ആവശ്യം ഇല്ല എന്ന വാദം പ്രോസിക്യൂഷൻ ഉയർത്തി. ഇത് അംഗീകരിക്കുകയാണ് കോടതിയും ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണ രീതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് മുന്നിൽ തടസ്സങ്ങൾ ഇല്ല എന്ന് മന്ത്രി സജി ചെറിയാൻ. പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ പൂർണ്ണമായ റിപ്പോർട്ട് കൈമാറും. സിനിമാ കോൺക്ലേവ് സംസ്ഥാനത്ത് ഒരു നയരൂപീകരണത്തിന് വേണ്ടി മാത്രമാണ്. WCC അംഗങ്ങൾക്ക് മുഖ്യമന്ത്രിയോ വകുപ്പ് തല മന്ത്രിയോ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി കാണുന്നതിൽ ഒരു തടസ്സവും ഇല്ല. കോടതിക്ക് മുന്നിൽ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ സർക്കാരിന് മുന്നിൽ ഒരു തടസ്സവും ഇല്ല എന്നും 10-ാം തീയതി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി മോഡൽ കന്നഡ സിനിമയിലും വേണമെന്ന് ആവശ്യം. ഫിലിം ഇൻഡസ്ട്രി ഫോർ റൈറ്റ്സ് ആൻഡ് ക്വാളിറ്റി എന്ന സംഘടനയാണ് ആവശ്യം ഉന്നയിച്ചത്. മലയാളം സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സമാനമായി കന്നഡ സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും ഒരു കമ്മിറ്റി വേണം എന്നാണ് ആവശ്യം. സ്ത്രീകൾക്ക് സുരക്ഷിതമായും സമത്വത്തോടെയും ജോലി ചെയ്യാൻ നടപടികൾ ആവശ്യമാണ്. അതിനാൽ ഒരു റിട്ടയേർഡ് ജഡ്ജി നയിക്കുന്ന കമ്മിറ്റി കന്നഡ സിനിമയിലെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ അന്വേഷിക്കണം എന്ന് സംഘടന ആവശ്യപ്പെടും.
നടൻ നിവിൻ പോളിക്കെതിരായ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പരാതിക്കാരി. നിവിൻ പീഡിപ്പിച്ചുവെന്ന് ആദ്യ പരാതിയിൽ തന്നെ പറഞ്ഞിരുന്നതായി പരാതിക്കാരി ന്യൂസ് 18നോട് പറഞ്ഞു. അതേസമയം നിവിനെതിരായ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടില്ല എന്ന് AEG പൂങ്കുഴലി വ്യക്തമാക്കി. തനിക്ക് നേരെയുള്ളത് വ്യാജ ആരോപണം ആണ് എന്ന് ചൂണ്ടിക്കാട്ടി പരാതിക്കാരിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് നിവിൻ പോളി. നിവിൻ പോളിക്കെതിരായ പരാതിയിൽ നുണപരിശോധന ഉൾപ്പെടെ ഏതു നിയമ നടപടികളും നേരിടാൻ തയ്യാറാണെന്ന് പരാതിക്കാരി പറയുന്നു. നിവിനും സുഹൃത്തുക്കളും അത്ര ക്രൂരമായിട്ടാണ് തന്നോട് പെരുമാറിയത്. നാട്ടിലെത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയപ്പോൾ നല്ല സമീപനമല്ല ലഭിച്ചതെന്നും ഒന്നാം പ്രതിയായ നിർമ്മാതാവിനെതിരെ അന്വേഷണം ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നും അവർ ആരോപിക്കുന്നു. സുനിൽ എന്ന് പറയുന്നത് ഞാൻ ഒന്നാമത്തെ പേര് ഈ ഒരു കേസിൽ സുനിൽ AK സുനിൽ എന്നാണ് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇതുവരെ സുനിൽ എന്നൊരാൾ ഇതിനകത്ത് വന്നിട്ടില്ല. ഇതുവരെ നിവിൻ പോളിയുടെ പേര് മാത്രമേ വന്നിട്ടുള്ളൂ. സുനിൽ എന്ന് പറയുന്ന ആൾ എവിടെ പോയി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ശാരീരികമായി ഉപദ്രവിച്ചു എന്നുള്ളത് എനിക്കത് എങ്ങനെ എഴുതാൻ അറിയാത്ത, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് എഴുതാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സർക്കിളിന് ഞാൻ മൊഴി കൊടുത്തിരുന്നു, കാരണം എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തിരുന്നു. പക്ഷെ അവർ ആ മൊഴിയിൽ അത് രേഖപ്പെടുത്തിയില്ല. നമുക്കൊരു നീതി കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന്റെ ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. എന്റെ പുറകിൽ വേറൊരു ഗ്രൂപ്പ് ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തിന് നിവിൻ പോളിക്കെതിരായ പരാതി കൈമാറിയിട്ടില്ലെന്ന് AIG പൂങ്കുഴലി IPS പറഞ്ഞു. നിയമ നടപടികളുമായി ഏതറ്റം വരെ പോകുമെന്നും നിവിൻ പോളി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും. ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എന്റെ കയ്യിൽ എന്തെങ്കിലും അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിട്ട് എന്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. ന്യൂസ് 18 കൊച്ചി. നടൻ അലൻസിയറിന് എതിരായ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. യുവനടിയുടെ പരാതിയിൽ എറണാകുളം ചെങ്ങമനാട് പോലീസ് ആണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. IPC 354 ചുമത്തിയിട്ടുള്ളത്. 2017 ബാംഗ്ലൂരുവിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടി എന്നാണ് പരാതി. സിനിമാ സെറ്റിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായത്. ഇടവേള. PV അൻവറിന്റെ നീക്കങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെ എന്ന സംശയം ബലപ്പെടുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് CPIM സംസ്ഥാന സെക്രട്ടറിക്കും അൻവർ നൽകിയത് PV ശശിയെ ലക്ഷ്യമിട്ടാണ്. മറ്റന്നാൾ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിന്റെ പരാതി ചർച്ച ചെയ്യും. PV ശശി ആഭ്യന്തരവകുപ്പ് അടക്കി ഭരിക്കുകയാണ് എന്ന പരാതി നേരത്തെ പാർട്ടി നേതൃത്വത്തിന് മുന്നിലുണ്ട്. അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അല്ല, അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ പറയണ്ടല്ലോ. ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിൽ എത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പരാതിയെല്ലാം പാർട്ടി നേതൃത്വത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നും അൻവർ വ്യക്തമാക്കി. AD GPയെ നിലനിർത്തി അന്വേഷണം തുടരുന്നതിൽ ഉള്ള അതൃപ്തിയും അൻവർ പങ്കുവച്ചു. ഹെഡ്മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു, വളരെ സീരിയസ് ആയ പരാതി ഹെഡ്മാസ്റ്ററെ കുറിച്ച്. അത് ആരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനാണോ അന്വേഷിക്കുക? എന്നിട്ട് ആ അദ്ദേഹത്തിന് തന്നെയാണ് റിപ്പോർട്ട് കൊടുക്കുക? അല്ലല്ലോ, അങ്ങനെയുള്ള ഒരു നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ? അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവോ? അല്ല, അതിപ്പോ ഇന്ന് തന്നെ അത് നടക്കണം. ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന്റെ പ്രൊസീജിയർ ഇല്ലേ? അത് പഠിക്കേണ്ടവർ അങ്ങനെയാണ്. താങ്കൾ പറഞ്ഞ പോലെയാണ്, പ്യൂണും ക്ലർക്കുമാരും ചേർന്നാണ് ഹെഡ്മാസ്റ്ററിനെതിരെ. അതെ, അങ്ങനെയാണ്, അങ്ങനെയല്ലേ? നിങ്ങൾക്കില്ല തിരക്ക്, എനിക്ക് ആ കാര്യത്തിലില്ല. എനിക്ക് ഇതിന്റെ പ്രൊസീജിയർ. സാധാരണ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് താൻ പങ്കുവച്ചത്. താൻ നയിക്കുന്നത് വിപ്ലവമാണ് എന്നും അൻവർ പ്രതികരിച്ചു. ചരിത്രം പഠിച്ചവരാണല്ലോ. വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ്.
അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക. ഇത് ഈ അഴിമതിക്കെതിരെ ഈ അക്രമത്തിനെതിരെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലേഓബിക്കെതിരെയുള്ള ഒരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല. ഒരു കൊട്ടാര വിപ്ലവമാണോ? അല്ല, അത് കൊട്ടാരത്തിലാണോ കുടിലാണോ എന്ന് നമുക്ക് നോക്കാം. പി വി അൻവർ നൽകിയ പരാതി അന്വേഷിക്കുമെന്ന് LDF കൺവീനർ TP രാമകൃഷ്ണൻ. ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല, എല്ലാ വശങ്ങളും പരിശോധിക്കും. തൃശൂർ പൂരം സംബന്ധിച്ച VS സുനിൽകുമാർ ഉയർത്തിയ ആരോപണങ്ങളും പരിശോധിക്കുമെന്ന് TP രാമകൃഷ്ണൻ പറഞ്ഞു. സ്വീകരിക്കില്ല, കുറ്റം തെളിയണമല്ലോ. കുറ്റം തെളിയുമ്പോഴാണല്ലോ, കുറ്റം ആരോപിച്ചത് കൊണ്ട് മാത്രം കുറ്റവാളി എന്ന് പറയാൻ കഴിയില്ല. കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾക്ക് കർശനമായ നിലപാട് അവർക്കെതിരെ നിലപാട് സ്വീകരിക്കാന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്തരം ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കുന്ന ചെയ്യും. ആരോപണങ്ങളിൽ ഭയമില്ല എന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശി. ആളുകൾക്ക് എന്ത് ആരോപണവും ഉന്നയിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. SFI സെക്രട്ടറിയായ കാലം മുതൽ തന്നെ വേട്ടയാടുന്നുണ്ട് എന്നും P ശശി പറഞ്ഞു. ഇംഗ്ലീഷ് വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ആയിരുന്നു P ശശിയുടെ പ്രതികരണം. PV അൻവറിന്റെ ആരോപണം പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും പരിശോധിക്കണമെന്ന് മന്ത്രി സജി ചെറിയാൻ. സർക്കാർ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു പുഴുക്കുത്തുകളെയും സംരക്ഷിക്കില്ല എന്നും സജി ചെറിയാൻ പറഞ്ഞു. ഉപ്പു തിന്നവരെ വെള്ളം കുടിപ്പിച്ചേ അടങ്ങൂവെന്ന് KT ജലീൽ. പോലീസ് പ്രമുഖന്മാർ തലസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തും. ഏതാനും സമയത്തേക്ക് സാങ്കല്പിക കഥകൾ മെനയുന്നവർ നിരാശപ്പെടും. PV അൻവർ MLA പറഞ്ഞതിൽ അസത്യമുണ്ടായെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പരാതി നൽകട്ടെ എന്നും അപ്പോൾ കലക്കിയാൽ കലങ്ങാത്ത തൃശൂർ പൂരം കാണാനാകും എന്നും KT ജലീൽ FB പോസ്റ്റിൽ കുറിച്ചു. ADGP MR അജിത് കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം ചേർന്നു. പോലീസ് ആസ്ഥാനത്താണ് യോഗം. വിഷയത്തിൽ അന്വേഷണ രീതികൾ സംബന്ധിച്ച് യോഗത്തിൽ തീരുമാനിക്കും. അതേസമയം പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസ് DGP കണ്ടു. മുഖ്യമന്ത്രിയുടെ RSS ബന്ധത്തിന്റെ ഇടനിലക്കാരൻ ADGP ആണ് എന്ന പുതിയ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ്. 2023 RSS നേതാവ് ദത്താത്രേയ ഹൊസബുള്ളയെ ADGP കണ്ടത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ലേയെന്നും ഏതു വിഷയം തീർക്കാനാണ് അജിത് കുമാറിനെ അയച്ചത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. BJP അക്കൗണ്ട് തുറക്കാൻ ADGP മുഖ്യമന്ത്രി ഇടനില നിർത്തിയെന്ന ആരോപണവും VD സതീശൻ ഉന്നയിച്ചു. 22 വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSS ഒരു ക്യാമ്പ് നടന്നിരുന്നു. PV അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രിയും PV അൻവറും ചേർന്ന് പറഞ്ഞു തീർക്കേണ്ട വിഷയം അല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K. സുരേന്ദ്രൻ. ഇത് CPIM ആഭ്യന്തരകാര്യമല്ല, ആരെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്? CPIM കേന്ദ്ര കമ്മിറ്റിയുടെ കണ്ണും കാതും അടഞ്ഞുപോയോ എന്നും K. സുരേന്ദ്രൻ ചോദിച്ചു. പൂരം കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്നത് BJP ഫോർമുലയാണ് എന്ന് VS സുനിൽകുമാർ. ആ ഫോർമുല തന്റെ തലയിൽ കെട്ടിവെക്കേണ്ട. രാത്രി വെടിക്കെട്ട് നടത്താതിരിക്കുകയും പകൽപൂരത്തിന്റെ കൂടെ വെടിക്കെട്ട് നടത്താനുള്ള ഒരു ഫോർമുലയാണ് BJP മുന്നോട്ട് വെച്ചത്. പകൽപൂരം കൂടി അവതാളത്തിലാക്കാനുള്ള ഫോർമുലകൾ ആണ് അന്ന് BJP മുന്നോട്ട് വെച്ചത് എന്നും VS സുനിൽകുമാർ പറഞ്ഞു. ധാരണ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പൂരം തകർത്താൽ ജയിക്കും എന്ന് ധാരണ ആർക്കുണ്ടായിരുന്നത്? അപ്പൊ പൂരത്തെ കലക്കിയാൽ രാഷ്ട്രീയമായി ജയിക്കാൻ കഴിയുമെന്ന ഫോർമുല BJP ഫോർമുലയാണ്. ആ ഫോർമുല ഏറ്റവും നന്നായി ചേരുന്നത് ഗോപാലകൃഷ്ണന്റെ പാർട്ടിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഫോർമുല എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കരുത്. ഞാനിപ്പോൾ ഇന്നലെ ആവശ്യപ്പെട്ടത് ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളറിയണം, പുറത്തു വരണമെന്ന് പറയാൻ കാരണം പൂരം കലക്കിയതിൻ്റെ പിന്നിൽ അതിൻ്റെ രാഷ്ട്രീയ നേട്ടം കൈവരിച്ച ആളുകൾക്കടക്കം ബന്ധമുണ്ടെന്നുള്ളതുകൊണ്ടാണ്. PV അൻവറിന്റെ ആരോപണം നേരിടുന്നവർ ഭരണരംഗത്തെ പ്രമുഖർ എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കും. തൃശൂർ പൂരം അട്ടിമറിക്കപ്പെട്ടതിലെ ഗൂഢനീക്കം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. RSS CPIM ചർച്ചയെന്ന കാഴ്ചപ്പാട് CPIക്കില്ല എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ആരോപണ വിധേയർ ഭരണത്തിലെ അത്യുന്നതരാണ്, പോലീസിലെ മേധാവികളാണ്. അതെല്ലാം പരിഗണിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ലവണ്ണം തിരിച്ചറിയാൻ പറ്റും, തിരിച്ചറിയുന്നുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ഇതുപോലൊരു വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ടുന്ന
ഉയർത്തിപ്പിടിക്കണമെന്ന ഇടതുപക്ഷത്തിന്റെ സമീപനങ്ങളും നിലപാടുകളും എല്ലാത്തിലും വേണം എന്നാണ് സി പി ഐ നിലപാട്. അതിനകത്തെല്ലാം ഉണ്ട്. തൃശൂർ പൂരം അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങളെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വിമർശനം അന്നേ പറഞ്ഞതാണ്. അതിപ്പോ വീണ്ടും പറയുന്നു. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനത്ത് ഉടനീളം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. മലപ്പുറം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ എസ് പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചുകളിൽ സംഘർഷമുണ്ടായി. പാലക്കാട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് തകർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. എറണാകുളത്തും യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. കമ്മീഷൻ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. പി വി അൻവർ എം എൽ എയുടെ വെളിപ്പെടുത്തലിൽ പ്രത്യേകാന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. എ ഡി ജി പിക്കെതിരെ ഭരണകക്ഷി എം എൽ എ നടത്തിയ വെളിപ്പെടുത്തലുകൾ ദേശീയ സുരക്ഷയെ പോലും ബാധിക്കുന്നതാണ് എന്ന് കാട്ടി പൊതുപ്രവർത്തകൻ ജോർജ് വട്ടക്കുളം ആണ് ഹർജി നൽകിയത്. ദേശീയ സംസ്ഥാന അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തണമെന്നാണ് ഹർജിയിലെ ആവശ്യം. പാർട്ടി ദുർബലമെന്ന് സി പി ഐ എം. സമ്മേളന നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാന കമ്മിറ്റിയുടെ രേഖയിൽ ആണ് ഈ വിലയിരുത്തൽ. ബ്രാഞ്ച് സെക്രട്ടറിമാർ ശരാശരി നിലവാരത്തിൽ ഉള്ളവർ ആണ് എന്നും രാഷ്ട്രീയ ധാരണയുള്ളവരെ സെക്രട്ടറിമാരാക്കണമെന്ന് നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുന്നു. ഏരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായി ഫുൾ ടൈമർ വേണം. സഹകരണ ബാങ്ക് ജീവനക്കാർ, സഹകരണ ബാങ്ക് സെക്രട്ടറിമാർ, അഭിഭാഷകർ തുടങ്ങിയവരെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കരുത്. സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഏരിയ സെക്രട്ടറിമാർ ആക്കരുത് എന്നും നിർദ്ദേശമുണ്ട്. വിഭാഗീയ പ്രവർത്തനങ്ങൾ സമ്മേളനങ്ങളിൽ ഉണ്ടാകരുത്. വ്യക്തി കേന്ദ്രീകൃത പ്രവർത്തനവും തിരുത്തുകൾ സൃഷ്ടിക്കലും അനുവദിക്കില്ല. വ്യക്തിവിരോധം തീർക്കാൻ സമ്മേളനങ്ങളെ ഉപയോഗിക്കരുത് എന്നും നിർദ്ദേശമുണ്ട്. സിംഗപ്പൂർ സന്ദർശനത്തിന് എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. ബ്രൂണൈ സന്ദർശനത്തിന് ശേഷം ആണ് നരേന്ദ്രമോദി സിംഗപ്പൂരിൽ എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുമെന്ന് സന്ദർശനം സംബന്ധിച്ച് മോദി പ്രതികരിച്ചു. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. Wedding collections from Kavita Gold and Diamonds. സ്വർണം ഗ്രാമിന് 6,670 രൂപ, പവൻ 53,360. 18 കാരറ്റ് ഗ്രാം 5,530, പവൻ 44,240. വെള്ളി ഗ്രാമിന് 92, കിലോ 92,000 രൂപ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. Wedding collections from Kavita Gold and Diamonds. News updates poornamagunu. Namaskaram.